BaBu Monz TeChz എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ്, ക്രോംപ്ടൺ BRIZ സീലിംഗ് ഫാൻ. അപ്പോൾ ഇതിൻ്റെ എനിക്ക് പ്രൈസ് വന്നത് 1300 അങ്ങനെ എന്തോ അതിൻ്റെ അടുത്താണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തെല്ലാമെന്ന് വെച്ചാൽ കൊറീഷൻ റെസിസ്റ്റൻറ്റ് ഓൺ ബ്ലേഡ് ആൻഡ് ബോഡി, ഡബിൾ ബോൾ ബിയറിംഗ്, എയറോഡൈനാമിക്കൽ ഡിസൈൻ. അപ്പോൾ ഈ കൊറീഷൻ റെസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ വേഗം തുരുമ്പ് പിടിക്കൂല, അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ നല്ല എയറോഡൈനാമിക് ഡിസൈൻ, നല്ല കാറ്റ് നല്ല കൂടുതൽ കിട്ടേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ. നമുക്കിനി ഇത് തുറന്ന് നോക്കി ഈ പാക്കേജ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഈ 4 സാധനങ്ങളാണ് ഉള്ളത്. ഇതാണ് ക്യാപ്പ്. ഈ ഫാനിൻ്റെ മേലെ വെക്കുന്ന സാധനമാണ്. ഈ ഫാനിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിൽ ഒരു ഡസ്റ്റോ വേറൊന്നും വരാണ്ട് കണ്ടിട്ടാണ് ഇത് വെക്കുന്നത്. പിന്നെ അതിനൊരു എന്താ പറയുക, ഒരു അധികം ഷോക്കോ ഇങ്ങനത്തെ ഇതൊന്നും എടുക്കാണ്ടിരിക്കുക, ആരെങ്കിലും മേലേറ്റ് പോയി തൊട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇതാണ്. പിന്നെ ഇത് കമ്പിയാണ്, നമ്മൾ മേലെ ഫിറ്റാക്കേണ്ട റോഡാണിത്. ഈ ഫാനും മോട്ടറായിട്ട് എല്ലാം കൂടിയിട്ട് നമ്മൾ സീലിങ്ങിലേക്ക് ഇത് ഫിറ്റാക്കേണ്ട സംഭവമാണ്. ഇത് ഞാൻ പുറത്തെടുത്ത് കാണിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ട, ഇത് ഫുള്ള് മെറ്റലാണ്, ബ്രൗൺ കളറിൻ്റെയാണ് ഈ സീലിംഗ് ഫാൻ ഫുള്ളായിട്ട്. നമുക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ മോട്ടർ നോക്കാം നമുക്കിനി. ഓക്കെ, ഇതാണ് നമ്മുടെ ഫാനിൻ്റെ മെയിൻ പാർട്ടിലെ സെൻറ്റർ പാർട്ട്. ഇതിലാണ് കപ്പാസിറ്റർ സംഭവം ഉള്ളത്. അതെല്ലാം അതിൽ തന്നെ ഉണ്ട്, നമ്മളൊന്നും ചെയ്യേണ്ട. നമ്മൾ ഇതിൻ്റെ സൈഡിൽ മറ്റേ ബ്ലേഡും ഇതെല്ലാം ഫിറ്റാക്കി മേലോട്ടൊന്ന് അത് തൂക്കി കൊടുത്താൽ മതി. നമ്മൾ സീലിംഗിൻ്റെ നല്ല ഹുക്ക് ഉണ്ടെങ്കിൽ ആ ഹുക്കിലേക്ക് തൂക്കിയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ സീലിംഗ് ഫാനിൻ്റെ ബ്ലേഡ്സ്. ഈ ബ്ലേഡ് വേറെ തന്നെ ആയിട്ടാണ് കിട്ടുന്നത്. ഇത് നമ്മൾ വേറെ തന്നെ പർച്ചേസ് ചെയ്യണം, വാങ്ങണം. ഓക്കെ, ഇത് 120 mm ആണ്. അപ്പോൾ ഇതും ഫുള്ള് ബ്രൗൺ കളറിൻ്റെ ആണ്. ഇതിൽ 3 ബ്ലേഡ്സ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പുറത്തെടുത്ത് നോക്കാം. ഉണ്ട്, ഇതും ഫുൾ ബ്രൗൺ കളർ, നല്ല മെറ്റാലിക് ബ്രൗൺ ആണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഷെയർ ചെയ്ത് ബാക്കിയുള്ള എല്ലാവരും കൂടിയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ എല്ലാവർക്കും BaBu Monz TeChz ബൈ. ആൻഡ് ഈ നമ്മൾ ഈ പാക്കേജിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങുക, യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ ഫ്രം BaBu Monz TeChz.